കാണണമെന്നും പറഞ്ഞ് ഇങ്ങനെ വഴിയരയിൽ കാത്തു നിൽക്കാതെ വീട്ടിലേക്ക് വരാറുന്നല്ലോ മഹാദേവന്. വീട്ടിൽ വെച്ച് സംസാരിക്കാൻ പറ്റിയൊരു വിഷയമല്ലാത്തോണ്ടാ കൂടിക്കാഴ്ച പുറത്തു വെച്ചാകാന്ന് കരുതിയത്. എന്താ എന്താ മഹാദേവ കാര്യം? അമ്മയ്ക്കിപ്പോ എങ്ങനെയുണ്ട്? എന്നോട് സംസാരിച്ചു, കുഴപ്പമൊന്നുമില്ലെന്നാ തോന്നുന്നേ. കുറ്റപ്പെടുത്തുകയാണെന്ന് തോന്നരുത് സാർ. സാറിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിക്കാത്തൊരു വാക്കാണ് ഞാനിപ്പോ കേട്ടത്. അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അതിലൊരു ഉറപ്പില്ല സാറിന്. സത്യം പറയാലോ മഹാദേവ, വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഞാനിപ്പോ. ഒരു ഭാഗത്ത് അമ്മ ആശുപത്രിയില്, മറുഭാഗത്ത് കണ്ണീരും കയ്യുമായിട്ട് ഉണ്ണിമായ, പിന്നെ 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 ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എനിക്ക്. എന്ത് പ്രശ്നമാണ് സാറിനുള്ളത്? സാറത് പറയണം എന്നോട്. എന്തു തന്നെ ആയാലും അതിന് പരിഹാരം കാണാൻ പറ്റും എനിക്ക്. ഇത് മഹാദേവനെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന കേസല്ല. ആ മായയാണോ ഇപ്പോഴത്തെ സാറിന്റെ പ്രശ്നം? മായ? ഏയ്, മായ കുഴപ്പമൊന്നുമില്ല. മഹാദേവന്റെ സ്ഥിരം ഭാഷയിലുള്ള ചോദ്യം ഞാൻ തിരിച്ചു ചോദിച്ചാ പാവം വെങ്കടി സ്വാമിയോട് ഞാൻ കാണിക്കുന്ന ക്രൂരതയായി പോകുന്നത്. മഹാദേവ ചൂടാവണ്ട സാറേ, ഈ മുഖത്ത് നോക്കി ഞാൻ ചോദിച്ചല്ലേ മായ അറിയൊന്നും. അന്ന് കൈമരണത്തിൽ കാണിച്ച് നല്ല വെള്ളം ചവഞ്ഞു എന്റെ മുന്നിൽ. അത് കഴിഞ്ഞപ്പോ മായ പരിചയക്കാരിയായി, കൂടെ കൊണ്ട് നടപ്പായി. എന്താണ് സാറിന്റെ ഉദ്ദേശം? ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും മഹാദേവൻ ഇടപെടണ്ട. ഇത് സാറിനെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമായിരുന്നെങ്കിൽ ഞാൻ ഇടപെടില്ലായിരുന്നു. എവിടെയെങ്കിലും പോയി തൊലയട്ടെ എന്ന് കരുതി കൈ കഴുകി വിട്ടനെ. പാവം പെണ്ണിന്റെ ജീവിതം വെച്ച സാറിപ്പ കളിക്കുന്നത്. മരണക്കിടക്കെ കിടന്ന ഒരു അമ്മ യാചിച്ചിട്ട് പോലും വിവാഹത്തിന് സമ്മതിക്കാതെ ഒഴിഞ്ഞു മാറുക സാർ ചെയ്തത്. എന്താണ് സാറിന്റെ ഉദ്ദേശം? ഉണ്ണിമായി ഇനിയും കണ്ണു നിറയിക്കാനാണ് ഉദ്ദേശമെങ്കിൽ വച്ച് പൊറപ്പിക്കില്ല ഞാൻ. മഹാദേവനുമായി ഒരു തർക്കത്തിനോ വഴക്കിനോ ഇപ്പൊ ഞാനില്ല. തൽക്കാലം എന്റെ പ്രശ്നം എന്താണെന്ന് തുറന്ന് പറയാനും കഴിയില്ല. ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, അമ്മ പറയുന്ന പോലെ എടുപിടിയുന്നൊരു വിവാഹത്തിന് ഇപ്പൊ എനിക്ക് കഴിയില്ല. സാർ ശാന്തമായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കണം. എല്ലാ പ്രശ്നങ്ങളും എല്ലാ വേദനകളും ഒക്കെ തീരാനുള്ളൊരു വഴിയാണ് ഈ വിവാഹം. മരണത്തോട് മലടിച്ച് കിടക്കുന്ന അമ്മയ്ക്ക് അതൊരാശ്വാസമെങ്കിൽ അതിനെക്കുറിച്ച് ഒന്ന് ആലോചിക്കുന്നതിന് എന്താ കുഴപ്പം സാർ? ഞാൻ പറഞ്ഞില്ലേ മഹാദേവ, അത് നടക്കില്ല. ഇപ്പോഴെന്നല്ല, ഒരുപക്ഷെ നിശ്ചയിച്ച തീയതിക്ക് പോലും ആ വിവാഹം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സാറെന്താണ് പറയുന്നത്? ഇതറിഞ്ഞ ഉണ്ണിമായുടെ അവസ്ഥ എന്താണെന്ന് സാർ ആലോചിച്ച് നോക്കിയോ? ഉണ്ണിമായുടെ നല്ല ജീവിതത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അത് മഹാദേവന് മനസ്സിലാവും. വല്ലാത്ത ചതിയാണ് നീയും അന്തർജനവും കൂടി ചേർന്ന് ആ നിരഞ്ജൻ സാറിനോട് കാണിച്ചത്. നെഞ്ചുവേദന അഭിനയിച്ച് കണ്ണാടി കൂട്ടി കിടക്കുക, എന്നിട്ട് അവിടെ കിടന്നുകൊണ്ട് കല്യാണം നടത്തണം എന്നാവശ്യപ്പെടുക, വല്ലാത്ത ബുദ്ധിയാണേ. ബുദ്ധിയല്ല, അതിബുദ്ധിയാണ്, ചതിയുമാണ്. പക്ഷേ അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ എന്ന് പോറ്റിയമാവൻ ചിന്തിച്ചു നോക്കും. വല്ല പ്രയോജനം ഉണ്ടായോന്ന് ചോദിച്ചാ ഇല്ല ഇല്ല. മരണക്കിടക്കിൽ കിടന്നുകൊണ്ട് അമ്മ അന്ത്യാഭിലാഷം പറഞ്ഞപ്പോ പിന്നെ അറിയിക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. അമ്മ അവിടുന്ന് ആലോചിച്ചോക്ക്, ഈ ഹാർട്ട് അറ്റാക്ക് യാഥാർത്ഥ്യമായിരുന്നെങ്കിലോ? ആ അന്തർജനത്തിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഈ ജന്മം സമാധാനം കിട്ടും അയാൾക്ക്. ഈ ജന്മമെന്നല്ല, ഒരു ജന്മത്തിന് സമാധാനം ഉണ്ടാവില്ല. അപ്പൊ അയാൾക്ക് അമ്മയെക്കാൾ വലുതാണ് ആ മായ. ആദ്യം അറിയില്ല എന്ന് പറഞ്ഞു, പിന്നെ പരിചയക്കാരിയായോ? ഇപ്പോ അമ്മയെക്കാൾ വലുതാണ് ആ മായ. അല്ല, നീ പോയി കണ്ടില്ലേ ആ നിരഞ്ജൻ സാറിനെ? പോയി കാണണ്ടായിരുന്നു തോന്നുന്നു. എന്റെ മുഖത്ത് നോക്കി അയാൾ പറഞ്ഞു നടക്കില്ലെന്ന്. നിശ്ചയിച്ച ഡേറ്റിന് പോലും കല്യാണം നടക്കുമെന്ന് സംശയമാണ് അത്ര അയാൾക്ക്. അതെവിടത്തെ ന്യായം? കൊല്ലണ്ടേ പോറ്റമ്മ ഞാൻ അയാളെ? മഹാദേവൻ പണ്ട് പല പെണ്ണുങ്ങൾക്ക് പറയാൻ നടന്നിട്ടുണ്ട്, പക്ഷെ അന്നൊന്നും മഹാദേവനെ പ്രതീക്ഷിച്ചിരിക്കാൻ ഒരുത്തിയില്ലായിരുന്നു. അതുപോലാണ് ഇയാള് ഈ നിരഞ്ജൻ. അനുഭവിക്കാവുന്നതും അതിലപ്പുറം അനുഭവിച്ച പെണ്ണായി ഉണ്ണിമായ.
അന്നൊക്കെ നിരഞ്ജ സാർ എന്ന് പറയുന്ന ഒറ്റ പേര് മാത്രമേ അവളുടെ നാവിലുണ്ടായിരുന്നുള്ളൂ. ആ രൂപം മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. എന്നിട്ടിപ്പോ കണ്ട ഒരുത്തിനെ പറയെ പോയിരിക്കും അയാള്. ഇങ്ങനെ ദേഷ്യപ്പെടാതെ അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടോന്ന് ആലോചിക്കുന്നു. ഇതിന് പരിഹാരം ഒന്നേ ഉള്ളൂ, ഒരു സമയം പറഞ്ഞു ഞാൻ വയ്ക്കും. ഞാൻ വെച്ച പഴയ കൈലാസത്തിലെ മഹാദേവൻ ഉണ്ണിമായുടെയും നിരഞ്ജന്റെയും വിവാഹത്തിന് വേണ്ടി ഞാൻ കുറിപ്പിച്ചൊരു തീയതിയുണ്ട്, വരുന്ന 25-ന്. അന്ന് പകൽ കൃത്യം 10:30-11:10 ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ഞാൻ ഇരിക്കുന്ന കതിർമണ്ഡപത്തിൽ ഉണ്ണിമായെ താല് ചാർത്താൻ നിരഞ്ജനെത്തിയിരിക്കണം. എത്തിയില്ലെങ്കിലേ അന്നേക്ക് 16-ാം നാൾ അവന്റെ അടിയന്തരത്തിലുള്ള കർമ്മങ്ങൾ നടത്തി ദക്ഷിണമാക്കിയുള്ള ഭാഗ്യം പോറ്റിയവനുണ്ടാവും. ഇതേ ഇത് കൈലാസത്തിൽ മഹാദേവന്റെ തീരുമാനം മാറില്ല. കൊറേ നേരമായി വന്നിട്ട്. അമ്മയെ കയറി കണ്ടായിരുന്നോ? കണ്ടു. ഇപ്പൊ എങ്ങനെയുണ്ട്? നിരഞ്ജൻ തന്നെ കയറി നോക്ക്. ആ അഞ്ജന, ഐ എം സോറി. അമ്മ എല്ലാം എന്നോട് പറഞ്ഞു. പെട്ടെന്ന് അഞ്ജനയെ മുന്നിൽ കണ്ടപ്പോ അമ്മയ്ക്ക് ദേഷ്യം പിടിച്ചു നിർത്താനായില്ല. ഐ എം റിയലി സോറി. എന്തിനാ നിരഞ്ജൻ എന്നോട് സോറി പറയുന്നത്? ഞാനല്ലേ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത്. കുറ്റബോധം തോന്നുക എനിക്കിപ്പോ. അമ്മയ്ക്ക് വല്ലായി ഉണ്ടായതിനു പോലും കാരണക്കാരി ഞാന്. ഒന്നും മനഃപൂർവ്വമല്ലല്ലോ അഞ്ജന. മനഃപൂർവ്വം അല്ലാന്നുള്ള കാര്യം എനിക്കറിയാം, ഉണ്ണിമായക്കറിയാം. പക്ഷേ മറ്റുള്ളവരുടെ കണ്ണിൽ ഞാൻ മായ. നിരഞ്ജൻ എന്ന മഹാഗായകനെ സ്വന്തമാക്കാൻ വന്ന മായക്കാരിയ. എല്ലാം എല്ലാവരോടും തുറന്നു പറഞ്ഞാലോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുള്ളതാ. പക്ഷേ ഞാൻ ഏറ്റെടുത്തൊരു ഉത്തരവാദിത്വമുണ്ട്. റോസിന്റെ കൊലപാതകയെ കണ്ടെത്തുക എന്നുള്ളൊരു ദൗത്യം. പാതി വഴിയിൽ അത് ഉപേക്ഷിക്കാൻ എനിക്ക് വയ്യ. എന്റെ ഈ ഒളിച്ചുകളി ഒരു ശല്യമായി തോന്നിയെങ്കിൽ നിരഞ്ജൻ പറഞ്ഞോളൂ. എല്ലാം അവസാനിപ്പിച്ച് തിരിച്ചുപോയിക്കോളാം ഞാൻ. നിർത്തുക എന്ന് വെച്ചാൽ അപ്പൊ പിന്നെ അന്വേഷണം? തെളിയിക്കപ്പെടാത്ത എത്രയോ കേസുകൾ കിടക്കുന്നു. അതിന്റെ കൂട്ടത്തിൽ ഒരു റോസ്മേരി മർഡർ കേസ് കൂടി. അങ്ങനെ കരുതിയാൽ മതി. എന്താ നിരഞ്ജന് വിഷമമുണ്ടോ? ഇങ്ങനെയൊക്കെ ചോദിച്ചാ ഞാനെന്ത് പറയാനാ? നിരഞ്ജനെ പോലെ മഹാനായ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലതല്ലേ അത്? അതല്ല, ഞാൻ അന്വേഷണം തുടരുകയാണെങ്കിൽ ഈ രീതിയിലെ മുന്നോട്ട് പോകാൻ പറ്റൂ. ആരും അറിയരുത് ഞാൻ ആരാണെന്ന്. ചിലപ്പോ ഉണ്ണിമായുമായുള്ള വിവാഹം പോലും നീട്ടിവെക്കേണ്ടി വരും. ഇക്കാര്യത്തിൽ നിരഞ്ജന്റെ അഭിപ്രായമാണ് പ്രധാനം. അന്വേഷണം തുടരുകയാണെങ്കിൽ അതിനൊരു തീരുമാനം ഉണ്ടായ ശേഷമേ ഞാൻ ഉണ്ണിമായുടെ കഴുത്തിൽ താലി കെട്ടു. ബാക്കി എന്തു വേണമെന്ന് തീരുമാനിക്കേണ്ടത് അഞ്ജനയാണ്. അഞ്ജനയ്ക്ക് തീരുമാനിക്കാം എന്ത്. ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഞാനിപ്പോൾ വരാം. ഞാൻ ഇറങ്ങാം.
ഹരിക്കുട്ടൻ വരുമ്പോ പറഞ്ഞേക്കണം അമ്മ പോയെന്ന്. ഒരു കത്തെഴുതി വെച്ചിട്ടുണ്ട് ഞാൻ. നേരെ എയർപോർട്ടിലേക്ക് വിട്. മിസ്റ്റർ നിരഞ്ജൻ, കാമുകിയൊത്തുള്ള കറക്കമൊക്കെ കഴിഞ്ഞിങ് എത്തിയപ്പോ ഒരൽപ്പം വൈകിപ്പോയല്ലോ സാറേ. മനസ്സിന് ഒരുപാട് സന്തോഷം തരുന്ന ഒരു കാര്യം നടന്നു ഇവിടെ. നിങ്ങൾ കൂടെ ഉണ്ടാവണമായിരുന്നു അപ്പൊ ഇവിടെ. നിക്ക്, അങ്ങനെ അങ്ങ് പോവല്ലേ. ഞാൻ പറയുന്നൊന്ന് കേക്ക്. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് വാങ്ങി നിങ്ങളുടെ അമ്മ വന്നിരുന്നു. കാത്തു നിൽക്കാൻ സമയമില്ലാന്ന്, അതുകൊണ്ട് വന്ന വണ്ടി തന്നെ തിരിച്ചുപോയി. എങ്ങോട്ട്? മരണക്കിടക്കയിൽ പോലും മനസമാധാനം കൊടുക്കാത്ത മൗനമൊത്തുള്ള ജീവിതം മടുത്ത കാണും അവർക്ക്. ഒരു ഉപകാരം ചെയ്തിട്ടുണ്ട്, മോന് വായിച്ച് സന്തോഷിക്കാൻ ഒരു കത്ത് എഴുതിയിട്ടുണ്ട്. ദാ വായിച്ചു പഠിക്ക്. ഞാൻ പോവുകയാണ്. എന്തുകൊണ്ടാണിപ്പോ ഈ തീരുമാനമെന്ന് നിനക്ക് തന്നെ അറിയാം. നിന്നിലുള്ള വിശ്വാസം എനിക്കിപ്പോ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പോകാൻ തീരുമാനിക്കുന്നത്. എന്നെ ഇനി നീ അന്വേഷിക്കണ്ട. ഞാൻ പോകുന്നതുപോലെ നിന്റെ കുഞ്ഞുമായി ഉണ്ണിമായും പോവും. അധികം നാൾ ഇനി അതിന് വേണ്ടിവരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആത്മാർത്ഥമായി അമ്മയെന്ന് പോലും എഴുതി അവസാനിപ്പിക്കാൻ തോന്നുന്നില്ല. അതുകൊണ്ട് നിർത്തുന്നു. എങ്ങനെയുണ്ട്, സന്തോഷായില്ലേ? നിന്റെ തന്ത വിശ്വനാഥൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അയാളുടെ മരണം ഈ കൈലാസ മഹാദേവന്റെ കൈയുണ്ടായിരുന്നു. മറ്റുള്ളവർക്ക് തലവേദനയായിട്ട് താണ്ടേ ഇത്തരത്തിൽ ഒരെണ്ണത്തിനെ പടച്ചിറക്കിയതിന് അയാളെ ഞാൻ തട്ടും. മര്യാദക്ക് സംസാരിക്കണം. എന്തോ എന്തോ മഹാദേവനെ മര്യാദ പഠിപ്പിക്കാൻ വന്ന മായക്കാരി, നീ പറഞ്ഞ വാക്കിന്റെ അർത്ഥം മീനിങ് അതെന്താന്ന് അറിയോ നിനക്ക്? ഒരല്പ പ്രശസ്തിയും പണമുള്ളവനെ കണ്ടുപിടിച്ച് അവന്റെ ചുമല് തൂങ്ങാനായിട്ട് വേഷവും കെട്ടി ഇറങ്ങി ആ പാവപ്പെട്ടവന്റെ മനസമാധാനവും ജീവിതവും ഒക്കെ തകർക്കുന്നതാണോടി നിന്റെ മര്യാദ? അതെ, നേരം പരപരാ വിളിക്കുമ്പോ ഐ ഓപ്പൺ എന്ന് പറഞ്ഞ് രണ്ട് പെഗും പാതിരാത്രി വരെ കുടിച്ച് ഒടുവിൽ അന്ത്യകൂതാശ എന്നും പറഞ്ഞ് നാല് പെഗ് കൂടെ അടിച്ചിട്ട് ഒരു ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിച്ച് ജീവിച്ച മഹാദേവനിൽ നിന്നും മദ്യം കൈകൊണ്ടു തൊടാത്തൊരു മഹാദേവനിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചൊരു പെണ്ണുണ്ടായിരുന്നു, ഉണ്ണിമായ. കരഞ്ഞും
കാല് പിടിച്ച് ഉപദേശിച്ചൊന്നുമല്ല അവള് മഹാദേവനെ മാറ്റിയത്. ജീവിതം എന്താണെന്നും സ്നേഹം എന്താണെന്നുള്ള തിരിച്ചറിവിന്റെ പ്രകാശം അത് മനസ്സിലേക്ക് പറന്നത് അവളായിരുന്നു. അവളുടെ കണ്ണുകളാ ഇപ്പൊ നീ കാരണം തോരാതെ പെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാ മഹാദേവൻ എന്ന് കുടിച്ചത്. കണ്ടതിക്കാൻ പറ്റില്ല എനിക്ക് ആ കണ്ണീര്. നിങ്ങളുടെ ആരുടെയും കണ്ണീരിനും കള്ളുകുടിക്കും കാരണക്കാരിയായി എന്നെ സ്ഥാപിക്കണ്ട. സ്ഥാപിക്കണ്ടേ? പിന്നെ ആരാടി കാരണക്കാരി? നീ ഒരു ഒറ്റ ഒരുത്തി കാരണമല്ലേ വിവാഹത്തിന് സംബന്ധിക്കാതെ നിറഞ്ഞ സാർ ഇങ്ങനെ ഒളിച്ചു കളിക്കുന്നത്? അത് കാരണമല്ലേ സാറിന്റെ അമ്മ ആ വീട് വിട്ടിറങ്ങിപ്പോയത്? ഒരു കുടുംബം, കുറെ ജീവിതങ്ങൾ, അതൊക്കെയാണ് നീ കാരണം നശിക്കുന്നത്. മനഃപൂർവ്വം നശിപ്പിക്കുക. നീ എന്റെ പെങ്ങളെ എന്ത് പ്രയോജനമാടി നിനക്കിതുകൊണ്ട് കിട്ടുന്നത്? ഹേ മിസ്റ്റർ, കള്ളും കുടിച്ച് വഴി തടഞ്ഞു നിർത്തി അനാവശ്യം പറയുമ്പോ അതൊന്നും കേട്ടു നിൽക്കേണ്ട ബാധ്യതയൊന്നും എനിക്കില്ല. ഒരൊറ്റ ഫോൺ കോൾ മതി അകത്ത് കിടന്ന് അഴി എണ്ണുന്നേ. പോലീസിന്റെ പേരും പറഞ്ഞ് മഹാദേവനെ വരരുത് വരരുതെന്ന്. ഉദ്യോഗസ്ഥനായിട്ടും ചെയ്ത കുറ്റത്തിനും ചെയ്യാത്ത കുറ്റത്തിനും ഒക്കെ ആയിട്ട് ആ മഹാസ്ഥാപനത്തിൽ കയറി ഇറങ്ങി ചെരുപ്പിന്റെ വാറ ഒരുപാട് പൊട്ടിച്ചിട്ടുള്ളാടി മഹാദേവൻ. നിന്നെ പോലൊരു ഉണക്കല് പെണ്ണ റോഡിൽ തടഞ്ഞു നിർത്തി എന്ന് പറഞ്ഞ് ഒരു പോലീസും മഹാദേവനെ കൊണ്ടുപോവില്ല. പേടിച്ചിട്ടൊന്നുമല്ല, ഓരോരുത്തർക്കും ഓരോ റേഞ്ച്. ഇതിലൊക്കെ മേലെയാണ് അവർ മഹാദേവനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഈ ചീളികേസിനെ കൊണ്ടുപോയ നാണക്കേടല്ലേ അവർക്ക്? മിനിമം ഞാൻ തന്നെ ഇവിടുന്ന് തപ്പിക്കൊണ്ട് പോവുമെങ്കിലും വേണം പോലീസുകാർക്ക് മനസ്സ് നിറയാൻ. ഈ കണക്കിന് പോയ പോലീസുകാരുടെ മനസ്സ് നിറയുന്ന രീതിയിൽ ഞാനങ്ങ് ചെയ്യും. തട്ടിക്കൊണ്ടുപോവല്ല, കൊണ്ടുവന്നങ്ങ് അവസാനിപ്പിച്ചളയും ഞാൻ. ഉണ്ണിമായ അവളുടെ സന്തോഷം അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അവളുടെ കണ്ണു നിറഞ്ഞ എൻ്റെ പെങ്ങൾ കരയും, വാവിട്ട് കരയും. അഞ്ജനൊരു കാര്യം മനസ്സിലാക്കണം, ഞാനോ ഉണ്ണിമായോ പറഞ്ഞിട്ടല്ല മഹാദേവൻ തന്നെ വന്ന് കണ്ടത്. എല്ലാം അറിയാവുന്ന ഞാൻ എന്തിനാ അഞ്ജനെ ഭീഷണിപ്പെടുത്താൻ ആളെ അയക്കുന്നത്? നിരഞ്ജന ഒരു പക്ഷേ മഹാദേവനെ ഒന്നും ഏൽപ്പിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ അയാളുടെ വാക്കുകളിൽ എന്നോടുള്ള അമർഷം ഉണ്ടായിരുന്നു. നിങ്ങളുടെ അമ്മ വീട് വിട്ടിറങ്ങിപ്പോയതിന് കാരണക്കാരി ഞാനാണെന്ന് അയാൾ പറയുന്നത്. ഉണ്ണിമായ ഒഴുക്കുന്ന ഓരോ തുള്ളി കണ്ണീരിനും എന്നെക്കൊണ്ട് കണക്ക് പറയിക്കുന്ന അയാൾ പറയുമ്പോ ഞാൻ ഭയക്ക്. ഉണ്ണിമായ എന്നെ ഇനിയും വിശ്വസിച്ചിട്ടില്ല. ഞാൻ എന്തിനാ വന്നതെന്ന് അറിഞ്ഞിട്ടും ഉണ്ണിമായ എന്തിനാ എന്നെ ഭയക്കുന്നതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ഏറ്റവും കുറഞ്ഞത് ഉണ്ണിമായ എങ്കിൽ എന്നെ മനസ്സിലാക്കണമായിരുന്നു. വേണമെങ്കിൽ ഞാൻ കാണാം ഉണ്ണിമായെ. ഏയ്, അതൊന്നും വേണ്ട. അതെന്താ നിരഞ്ജൻ? അത് താൻ ആരാണെന്നുള്ള സത്യം ഞാൻ ഉണ്ണിമായോട് പറഞ്ഞിട്ടില്ല. നിരഞ്ജൻ എന്താ ആ സത്യം ഉണ്ണിമായോട് പറയാതിരുന്നത്? എന്നെ ഉണ്ണിമായിക്ക് വിശ്വാസമാണ്. ഈ പറഞ്ഞതൊരു തെറ്റിദ്ധാരണയാ. സ്വന്തം ഭർത്താവാകാൻ പോകുന്നയാൾ ഏതോ ഒരു പെണ്ണുമായി കറങ്ങി നടക്കുന്നുവെന്നറിഞ്ഞ ഒരു പെണ്ണിനും അത് സഹിക്കാൻ പറ്റില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഉണ്ണിമായി നിങ്ങൾക്ക് ജീവനാ, നിങ്ങളുടെ കുഞ്ഞിന്റെ അമ്മയാണ് ഉണ്ണിമായ എന്ന് കരുതി ഉണ്ണിമായക്കൊപ്പം അപരിചിതനായ ഒരു പുരുഷനെ നിരന്തരം കണ്ട നിങ്ങളത് സഹിക്കൂ? അതുകൊണ്ടാ എല്ലാം ഉണ്ണിമായയോട് തുറന്നു പറയണമെന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ മായാ വിശ്വനാഥ് അല്ലെന്നും റോസിന്റെ മരണം അന്വേഷിക്കാൻ വന്ന CBI ഓഫീസർ അഞ്ജന മേനോനാണെന്നും ഉണ്ണിമായ അറിയണം. എന്താ അത് ഉണ്ണിമായോട് പറയാൻ നിരഞ്ജന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എങ്കിൽ ഞാൻ പറയാം. ഏയ് വേണ്ട, അത് വേണ്ട, ഞാൻ പറയാം.
ഞാൻ തന്നെ പറഞ്ഞോളാം.